സിറ്റി കിങ്സുമായിട്ടുള്ള കളിയിലെ മാൻ ഓഫ് ദി മാച്ചായി തെരഞ്ഞെടുത്തിരിക്കുന്നത് കട്ടപ്പ ഷെബീറിനെയാണ് മാൻ ഓഫ് ദി മാച്ചായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഹാട്രിക്കിൻ്റെ ഒരു നോൺ പ്ലെയർ ഇവിടെ എത്തേണ്ടതാണ്. കാരണം പ്ലേയേഴ്സിൻ്റെ പേരുകൾ ഇവിടെ പറയേണ്ടതുണ്ട്. ഹാട്രിക്കിൻ്റെ ഒരു നോൺ പ്ലെയർ വൈറ്റ് ബോൾ 1 ബൗൺസ്. നല്ലൊരു ബോളായിരുന്നു ചിക്കപ്പൻ്റെ ഫസ്റ്റ് ബോൾ. റൺ ഔട്ട്. ശ്യാമിൻ്റെ വിക്കറ്റ് അലസമായി വിക്കറ്റ് നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് മോഡൽസ്. നല്ലൊരു ചിക്കപ്പൻ്റെ വളരെ നല്ലൊരു ബോളായിരുന്നു ഇപ്പോൾ പറഞ്ഞത്. ശരിയെന്നത് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. വൈറ്റ് ബോൾ. ക്യാച്ച്. ശിബിലിയുടെ കൈകളിൽ ആ ബോൾ ഭദ്രമായി ചിക്കപ്പനെ ഒരു വിക്കറ്റ് നേടിയിരിക്കുന്നു. സനീറാണ് ഇപ്പോൾ ഔട്ടായിരിക്കുന്നത്. ന്യൂ ബാറ്റ്സ്മാൻ ഉണ്ണി. ക്യാച്ചാണോ എന്നറിയില്ല, എങ്കിലും അത് ഡ്രോപ്പ് ആയിട്ടുണ്ട്. Two balls again in this over. ഒരു സിംഗിൾ റൺസ് നേടിയിരിക്കുന്നു ഉണ്ണി. വീണ്ടും സ്ട്രൈക്ക് കണ്ടിൽ ഉയർത്തി അടിച്ചിരിക്കുകയാണ് ക്യാച്ച്. അൻഷാദിൻ്റെ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. ഒരു ഓവർ പിന്നിടുമ്പോൾ മോഡൽസ് 3 വിക്കറ്റ് നഷ്ടത്തിൽ 3 റൺസ്. ഫസ്റ്റ് ബോൾ ഡോട്ട് ബോൾ. ബോൾ നല്ലൊരു ബോളായിരുന്നു ഒന്നാണ് കളിച്ചത്.
ഇമായ്ക്ക് ഒരു സിംഗിൾ നേടാനായി സാധിച്ചു. നല്ലൊരു ബോളിംഗ് പ്രകടനമാണ് കണ്ണൻ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇമാമിനും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. വീണ്ടും ഒരു ഡോട്ട്. സിക്സറുകൾ ഇല്ലാത്തതാണോ? കാണികളിൽ ആവേശം കുറയുകയാണ്. ഇമാം ഒരു സിക്സർ പായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ണൻ്റെ ഒരു നല്ലൊരു ഡെലിവറി ആയിരുന്നു. അത് സിംഗിൾ റൺസ് നേടിയിരിക്കുകയാണ് ഇമാം. 2 ഓവർ അവസാനിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 5 റൺസ്. 2 ഓവർ അവസാനിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 5 റൺസാണ് മോഡൽസ് നേടിയിരിക്കുന്നത്. മൂന്നാമത്തെ ഓവർ എറിയുവാനായി എത്തിയിരിക്കുന്നത് അയ്യോ 4 റൺസ്. ഇമാമിന്റെ ബാറ്റിൽ നിന്ന് അയ്യൂബിനെ ഒരു 4 അടിച്ചുകൊണ്ട് മോഡൽസ് കളിയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. നല്ലൊരു ബോൾ. ഒരു സിംഗിൾ റൺസ്. ഇമാമിന്റെ ഭാഗത്തു നിന്നൊരു സിംഗിൾ കൂടി മോഡൽസിന്റെ റൺസ് അക്കൗണ്ടിലേക്ക്. 2 ബോൾ റിമൈനിങ് ദിസ് ഓവർ. ഒരു സിംഗിൾ റൺസ് കൂടെ നേടിയിരിക്കുന്നു ഉണ്ണി. സിക്സ് റൺസ്. ഇമാമിന്റെ ബാറ്റിൽ നിന്നും ഒരു സിക്സർ. അയ്യൂബിനെ ലോങ് ഓഫിലേക്ക് ഒരു സിക്സർ അടിച്ചുകൊണ്ട് ഇമാം മോഡൽസിന്റെ സ്കോർ ഉയർത്തിയിരിക്കുന്നു. 3 ഓവർ കംപ്ലീറ്റ് ആകുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 17 റൺസ്. ഒരു സിംഗിൾ റൺസ് നേടിയിരിക്കുകയാണ് ഉണ്ണി. ഫീൽഡ് ചെയ്ത് ജോജി പുത്തനമ്പത്. സിക്സർ നേടിയ ഇമാമാണ് സ്ട്രൈക്ക് എൻഡിൽ. വീണ്ടും ഒരു സിക്സറിന് ശ്രമിച്ചെങ്കിലും അത് ഫീൽഡറുടെ കൈകളിൽ ഒതുങ്ങിയിരിക്കുകയാണ്. ഷിബിലിക്ക് ഒരു വിക്കറ്റ് നൽകിയിരിക്കുന്നു ഇമാം. ന്യൂ ബാറ്റ്സ്മാൻ അൻസിൽ മോഡൽസിന് വേണ്ടി ബാറ്റ് ചെയ്യാനായി എത്തിയിരിക്കുന്നത് അൻസിലാണ്.
ഒരു സ്ലോവർ ബോളായിരുന്നു ശിബിലിയുടെ. അൻസിലിനത് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. Three ball remaining this over. ഒരു സിംഗിൾ റൺ നേടിയിരിക്കുന്നു അൻസിൽ. സെക്കൻഡിൽ ഉണ്ണി. വീണ്ടും ഒരു സിംഗിൾ നേടിക്കൊണ്ട് ഉണ്ണി. വൺ ബോൾ. ക്യാച്ച്. അൽസലിന്റെ വിക്കറ്റ് മോഡൽസിന് നഷ്ടമായിരിക്കുകയാണ്. SRTയുടെ ക്യാപ്റ്റൻ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ആലപ്പി ബോക്സിന്റെയും SRTയുടെയും ക്യാപ്റ്റന്മാർ മൈക്ക് ബണ്ടിലെത്തേണ്ടതാണ്. നെക്സ്റ്റ് ബാറ്റ്സ്മാൻ സുട്ടു. 4 ഓവർ അവസാനിക്കുമ്പോൾ മോഡൽസ് 5 വിക്കറ്റ് നഷ്ടത്തിൽ 20 റൺസാണ് നേടിയിരിക്കുന്നത്. ബോളർ ഉണ്ണി. ക്യാച്ച് ഔട്ട്. ഉണ്ണിയുടെ വിക്കറ്റ് ഉണ്ണിക്ക് തന്നെ ഇപ്പൊ കിട്ടിയാണ്. പക്ഷേ ഉണ്ണി അത് ഊരിക്കൊടുത്തു. ഉണ്ണി ടു ഉണ്ണി. ഉണ്ണികൾ തമ്മിൽ ഉണ്ണിയെ മറ്റൊരുണ്ണി സിക്സ് അടിച്ചിരിക്കുന്നു. അടുത്ത ബോൾ ഉണ്ണിയെ കാണിച്ചില്ല. ഉണ്ണി. വീണ്ടും ഉണ്ണി. വീണ്ടും ഉണ്ണി ഒരു സിക്സ് അടിച്ചതിന്റെ വാശിയാണോ എന്നറിയില്ല. ഉണ്ണിയെ ബാറ്റ് വെക്കാൻ സമ്മതിക്കുന്നില്ല ഉണ്ണി. വീണ്ടും ബോൾ ചെയ്യുന്ന ഉണ്ണി. ബാറ്റ് ചെയ്യുന്ന ഉണ്ണിക്ക് ഒരു സിക്സർ നേടാൻ സാധിച്ചെങ്കിലും പിന്നീടുള്ള ബോളുകൾ റൺസ് കണ്ടെത്താൻ കഴിയുന്നില്ല. ബൗൾഡ്. ക്ലീൻ ബൗൾഡ്. 5 ഓവർ അവസാനിക്കുമ്പോൾ മോഡൽസ് 6 വിക്കറ്റ് നഷ്ടത്തിൽ 26 റൺസ് നേടിയിട്ടുണ്ട്. സെക്കൻഡിൽ അഖിൽ. ബോൾ ചെയ്യുന്നത് അമീൻ. അഞ്ച് ഓവറിൽ 27 റൺസാണ് ഹാട്രിക്കിന്റെ വിജയലക്ഷ്യം. ഇഷ്ടപ്പെട്ടിരിക്കരുത്. മിസ്ഫീൽഡിലൂടെ ഒരു 4 റൺസ് കിട്ടിയിരിക്കുകയാണ് ഹാട്രിക്കിന്. സന്ദീപിന്റെ ബാറ്റിൽ നിന്നും ഒരു 4 റൺസ്. സെവൻ സ്റ്റാറിന്റെ ഒരു പ്ലെയർ കൂടെ ആണ്. 7 സ്റ്റാർ.
ഒരു സിംഗിൾ റൺസ് നേടിയിരിക്കുകയാണ് സന്ദീപ്. ക്യാച്ച്. അഖിലിനെ ഫസ്റ്റ് ബോൾ തന്നെ ക്യാച്ചിലൂടെ ഔട്ടാക്കിയിരിക്കുകയാണ് അമീൻ. ന്യൂ ബാറ്റ്സ്മാൻ ഷാഖ്. ന്യൂ ബാറ്റ്സ്മാൻ ഷാഖ്. ജിത്തു 2 balls അല്ലേ? ഓക്കെ. ഒരു സിംഗിൾ റൺസ് നേടിയിരിക്കുകയാണ് ഷാഖ്. അമീൻ്റെ ഫസ്റ്റ് ഓവറിലെ ലാസ്റ്റ് ബോൾ സ്ട്രൈക്ക് ചെയ്യുന്നത് സന്ദീപ്. ഗുഡ് ഫീൽഡിംഗ്. നിസാം അത് ഒരു ബൗണ്ടറി എന്ന് ഉറപ്പിച്ചത് നിസാം അത് ഫീൽഡ് ചെയ്ത് ഒരു സിംഗിൾ റൺസ് കലാശിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ഓവർ കംപ്ലീറ്റ് ആകുമ്പോൾ 1 വിക്കറ്റ് നഷ്ടത്തിൽ 7 റൺസാണ് ഹാട്രിക് നേടിയിരിക്കുന്നത്. ഇനിയുള്ള 4 ഓവറിൽ 20 റൺസാണ് ഹാട്രിക്കിൻ്റെ വിജയലക്ഷ്യം. രണ്ടാമത്തെ 6 റൺസ്. ഇമാമിന്റെ ഫസ്റ്റ് ബോളിൽ തന്നെ സന്ദീപ് 6 അടിച്ചിരിക്കുകയാണ്. 14 റൺസാണ് ഇനി ഹാട്രിക്കിന് വിജയലക്ഷ്യം. അത് ഒരു 2 റൺസ് കലാശിച്ചിരിക്കുന്നു. വൈറ്റ് ബോൾ. അടുത്ത കളി കൊമ്പൻസ് ആൻഡ് കിടങ്ങറയാണ്. ടോസ് നേടിയ കിടങ്ങറ ബാറ്റിംഗ് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. വീണ്ടും ഒരു സിംഗിൾ റൺ നേടിയിരിക്കുകയാണ് സന്ദീപ്. സ്ട്രൈക്ക് എൻഡിൽ ഷാഖ്. ഈ കളി യൂട്യൂബിലൂടെ ലൈവ് ചെയ്യുന്നത് ഷഫീഖ്. ഒരു ഡോട്ട് ബോളായിരുന്നു. പ്ലേ സ്റ്റേഷൻ ബോയ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും വിഷ്ണുവിനെ സപ്പോർട്ട് ചെയ്യുക. 4 റൺസ്. ഷാഖിന്റെ ബാറ്റിൽ നിന്നും ഒരു 4. 1 ബോൾ. ഒരു പടുകൂറ്റൻ സൈസ്. കളി കഴിഞ്ഞിരിക്കുന്നു. 2 ഓവറിൽ കളി ഫിനിഷ് ചെയ്ത് ഹാട്രിക്കിന്റെ ബാറ്റ്സ്മാൻമാർ. നെക്സ്റ്റ് കളി കിടങ്ങറ ആൻഡ് കൊമ്പൻസിന്റെ പ്ലേയേഴ്സ്.